പക്ഷേ തോട്ടത്തിന്റെ ഒരു മൂലയ്ക്ക് മഞ്ഞിൽ പൊതിഞ്ഞ് ഒരു മരം നിന്നിരുന്നു. ശൈത്യം ആ കോണിൽ നിന്ന് മാറാൻ കൂട്ടാക്കിയിരുന്നില്ല. ഓമനത്തം തുളുമ്പുന്ന മുഖമുള്ള ഒരു കൊച്ചുകുട്ടി ആ മരച്ചുവട്ടിൽ നിന്ന് വിങ്ങി വിങ്ങി കരയുന്നത് രാക്ഷസൻ കണ്ടു. തന്റെ കൂട്ടുകാരെല്ലാം കളിച്ചു രസിക്കുകയാണ്. ആ ബാലന് മാത്രം മരത്തിൽ കയറാൻ കൈ എത്തുന്നില്ല. അതുകൊണ്ടാണ് അവൻ കരയുന്നത്. ഇതുകണ്ട രാക്ഷസന്റെ ഹൃദയം മഞ്ഞുകട്ട പോലെ ഉരുകി. എനിക്കറിയാം എന്റെ തോട്ടത്തിൽ പൂക്കാലം എത്താത്തത് എന്തുകൊണ്ടാണെന്ന്. എന്റെ സ്വാർത്ഥത തന്നെ കാരണം. നല്ലവരായ ആ കുഞ്ഞുങ്ങൾ കയറിയതുകൊണ്ട് മാത്രമാണ് ഈ പൂന്തോട്ടം വീണ്ടും സജീവമായത്. ഇനി ഞാൻ ഒരിക്കലും സ്വാർത്ഥനാവില്ല. ഞാൻ ആ പിഞ്ചുബാലനെ മരത്തിൽ കയറാൻ സഹായിക്കും. അവനും കളിച്ചു രസിക്കട്ടെ. ഇനി ഉദ്യാനത്തിന് മതിലുകൾ വേണ്ട, രാക്ഷസൻ കുറ്റബോധത്തോടെ പറഞ്ഞു. ഒച്ച വയ്ക്കാതെ ഒരു പൂച്ചയെ പോലെ രാക്ഷസൻ തോട്ടത്തിലെത്തി. പക്ഷെ അവിടെ കളിച്ചുകൊണ്ടിരുന്ന വികൃതികൾ അയാളെ കണ്ടുപിടിച്ചു. അലറിക്കരഞ്ഞുകൊണ്ട് അവർ നാലുപാടും പാഞ്ഞു. അതോടെ ശൈത്യം വീണ്ടും അതിൻ്റെ തണുത്ത പുതപ്പ് കൊണ്ട് പൂന്തോട്ടത്തെ പൊതിയാൻ ആരംഭിച്ചു. എന്നാൽ തോട്ടത്തിൻ്റെ കോണിൽ ആ പീച്ച് മരത്തിനു താഴെ വിതുമ്പി നിന്നിരുന്ന ബാലൻ ഇതൊന്നും അറിഞ്ഞില്ല. രാക്ഷസൻ പതുങ്ങി പതുങ്ങി അവൻ്റെ പിന്നിലെത്തി. തൻ്റെ ബലിഷ്ഠമായ കൈകൾ കൊണ്ട് ആ കുട്ടിയെ എടുത്തുയർത്തി മരക്കൊമ്പിലിരുത്തി. അത്ഭുതം! ബാലനെ കൊമ്പിലിരുത്തിയ മാത്രയിൽ ആ മരം പൂക്കൾ കൊണ്ട് നിറഞ്ഞു. കുയിൽ തൻ്റെ മധുരഗാനം ആരംഭിച്ചു. പക്ഷികൾ ചിലച്ചുകൊണ്ട് അങ്ങുമിങ്ങും പറക്കാൻ തുടങ്ങി. സന്തോഷം കൊണ്ട് ആ പിഞ്ചുബാലൻ അപ്പോഴേക്കും മതി മറന്നിരുന്നു. അവൻ രാക്ഷസനെ കെട്ടിപ്പിടിച്ചു ഉമ്മകൾ കൊണ്ട് മൂടി. മറ്റു കുട്ടികൾ ഇതെല്ലാം മറഞ്ഞിരുന്ന് കാണുന്നുണ്ടായിരുന്നു. രാക്ഷസൻ നല്ലവനായെന്ന് മനസ്സിലാക്കിയ അവർ മടിച്ചു മടിച്ചാണെങ്കിലും തോട്ടത്തിലേക്ക് തിരികെ വന്നു. രാക്ഷസൻ അവരോട് പറഞ്ഞു, കുട്ടികളെ, ഇന്ന് മുതൽ ഈ പൂന്തോട്ടം നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളാണ് ഇതിൻ്റെ ഉടമസ്ഥർ. ഇത്രയും പറഞ്ഞ രാക്ഷസൻ ആ തോട്ടത്തിൻ്റെ ചുറ്റുമുണ്ടായിരുന്ന മതിൽ ഇടിച്ചു തകർത്തു. അന്ന് മുഴുവനും കുട്ടികളെല്ലാം മറന്ന് ആ ഉദ്യാനത്തിൽ ചുറ്റി നടന്നു. നേരം വൈകിയപ്പോൾ രാക്ഷസൻ അവിടെ എത്തി. തനിക്ക് ആദ്യമായി ഉമ്മ നൽകിയ ആ ബാലൻ എവിടെയെന്ന് അവരോട് ചോദിച്ചു. അയ്യോ, ഞങ്ങൾ അവനെ കണ്ടിട്ടേയില്ല, അവൻ എങ്ങോട്ടോ ഓടിപ്പോയി എന്ന് കുട്ടികൾ മറുപടി നൽകി. എല്ലാ ദിവസവും അവൻ വരുമെന്ന് കരുതി രാക്ഷസൻ കാത്തിരുന്നു. മറ്റു കുട്ടികളോടൊപ്പം രാക്ഷസൻ കളിച്ചു. നല്ല സ്നേഹത്തോടെ അവരോട് പെരുമാറി. എന്നാൽ ഇടയ്ക്കിടെ ഒരു നൊമ്പരമായി ആ പിഞ്ചുബാലന്റെ മുഖം രാക്ഷസന്റെ മനസ്സിൽ തെളിയും. അവൻ വരും, വരാതിരിക്കില്ല, രാക്ഷസൻ സ്വയം മനസ്സിൽ പറഞ്ഞാശ്വസിച്ചു. കാലം കടന്നുപോയിക്കൊണ്ടിരുന്നു. രാക്ഷസൻ വൃദ്ധനായി. പഴയ കുട്ടികളൊക്കെയും വലുതായി. അവർ ഇപ്പോൾ പൂന്തോട്ടത്തിലേക്ക് വരാറില്ല. എങ്കിലും ഇപ്പോഴും ആ സ്കൂളിൽ നിന്നും മറ്റു കുട്ടികൾ അവിടെ എത്താറുണ്ടായിരുന്നു. നിഷ്കളങ്കരായ കുട്ടികളുടെ ഓമനത്തമാർന്ന മുഖങ്ങളാണ് പൂക്കളേക്കാൾ രാക്ഷസൻ ഇഷ്ടപ്പെട്ടത്. ഡിസംബർ മാസത്തിലെ മഞ്ഞു മൂടിയ ഒരു പ്രഭാതമായിരുന്നു അത്. പതിവ് പോലെ രാക്ഷസൻ ഉറക്കമുണർന്ന് തൻ്റെ തോട്ടത്തിലേക്ക് നോക്കി. അപ്പോഴാണ് ആ കാഴ്ച കണ്ടത്. കൊടും ശൈത്യമായിട്ടും തോട്ടത്തിൻ്റെ മൂലയിൽ ഒരു പീച്ചുമരം പൂത്തുലഞ്ഞു നിൽക്കുന്നു. നിറയെ പഴങ്ങൾ തൂങ്ങിക്കിടക്കുന്നു. വെള്ളി പൂശിയതുപോലെ മരത്തിൻ്റെ ചില്ലകൾ പ്രകാശത്തിൽ തിളങ്ങുന്നു. അതാ പീച്ചുമര ചില്ലകൾക്കിടയിൽ താൻ മനസ്സിൽ താലോലിച്ചിരുന്ന ആ പിഞ്ചുബാലൻ്റെ പുഞ്ചിരിയേകുന്ന മുഖം. സന്തോഷത്താൽ മതിമറന്ന രാക്ഷസൻ പൂന്തോട്ടത്തിലേക്ക് ഒരു ഭ്രാന്തനെ പോലെ ഓടി. ബാലന്റെ സമീപത്തെത്തിയ രാക്ഷസൻ നിറ കണ്ണുകളോടെ ആ ബാലനെ സൂക്ഷിച്ചു നോക്കി. ആ ബാലന്റെ കൈകളിലും കാലുകളിലും ആണിതറച്ച പാടുകൾ ഉണ്ടായിരുന്നു. നെറ്റിയിൽ മുള്ളുകൾ കൊണ്ട് മുറിവേറ്റ പാടുകൾ ഉണ്ടായിരുന്നു. അവന്റെ മുഖം പ്രശാന്തമായിരുന്നു. തന്റെ പ്രിയപ്പെട്ട ബാലന്റെ ശരീരത്തിൽ മുറിപ്പാടുകൾ കണ്ട രാക്ഷസൻ കോപത്തോടെ ശബ്ദമുയർത്തി. മകനെ, ആരാണ് നിന്നെ ഉപദ്രവിച്ചത്? ആരാണെങ്കിലും പറയൂ, അവനെ ഞാൻ ശരിയാക്കുന്നുണ്ട്. അതുവേണ്ട, ഇത് സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും മുറിവുകളാണ്. ബാലന്റെ മറുപടിയിൽ അസ്വാഭാവികത തോന്നിയ രാക്ഷസൻ സംഭ്രമത്തോടെ ആരാഞ്ഞു, ആരാണങ്ങ്? എന്നോട് പറയില്ലേ? അതിസുന്ദരമായ ഒരു മന്ദസ്മിതം ബാലന്റെ മുഖത്ത് നിലാവുപോലെ പരന്നു. അവൻ പറഞ്ഞു, നീ ഒരിക്കൽ നിന്റെ പൂന്തോട്ടത്തിൽ എന്നെ കളിക്കാൻ അനുവദിച്ചു. അതിന് ഞാൻ പ്രത്യുപകാരം ചെയ്യാൻ പോകുന്നു. ഇനി മുതൽ നീ എന്നോടൊപ്പം ഉണ്ടാകും എന്റെ പറദീസയിൽ. എവിടെ നിന്നോ കുറെ കുട്ടികൾ അന്ന് ഉച്ചതിരിഞ്ഞ് ആ തോട്ടത്തിൽ കളിക്കാനെത്തി.
ഉദ്യാനത്തിലെ പീച്ചുമരച്ചുവട്ടിൽ മരിച്ചു കിടക്കുന്ന രാക്ഷസനെയാണ് അവർ കണ്ടത്. രാക്ഷസന്റെ ശരീരം വെള്ളപ്പൂക്കൾ കൊണ്ട് മൂടിയിരിക്കുന്നു. മുഖത്ത് ദൈവികമായ ശാന്തതയുണ്ടായിരുന്നു. അയാളുടെ പാതിയടഞ്ഞ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ കവിളിലൂടെ ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു.